അനാഥമായ കവിതകൾ. പ്രണയത്തിൻ്റെ ഞരമ്പുപടലവും കാച്ചിക്കുടിച്ച് നാട്ടുംപുറത്തുകൂടി കവിത നടക്കാനിറങ്ങി. ആദ്യം പരിചയക്കാരാരെയും കണ്ടില്ല. 900 കിലോമീറ്റർ നടന്നു തളർന്ന കവിത ഒരു വഴിയമ്പലത്തിൽ അഭയം തേടി. മുറിയിലും കോലായിലുമെല്ലാം നടന്നു തളർന്നെത്തിയ കവിതകൾ, കൃത്യമായ ആധാർ ഐഡന്റിറ്റിയുള്ളവ. യാത്രയുടെ അനിശ്ചിതത്വം കവിതകളെ അസ്വസ്ഥരാക്കിയിട്ടുണ്ടെന്ന് ഒറ്റ നോട്ടത്തിൽ തോന്നും. കത്തിജ്വലിച്ച കവിതകൾ ഇപ്പോൾ ഉടുത്ത സന്യാസികൾക്കും ഉടുക്കാത്ത സന്യാസികൾക്കുമിടയിൽ തണുത്തു വിറച്ച്, കറുത്ത ആകാശത്ത് നിലയ്ക്കാത്ത കാക്കക്കരച്ചിലുകൾ പോലെ തണുത്തു തണുത്തു വിറച്ചു വിറച്ച് തണുത്തു വിറച്ചു വിറച്ചു തണുത്ത് തണു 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 തണുത്തു വിറച്ച്